അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ. അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അർക്കം കുടുംബാംഗങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, സഹപ്രവർത്തകരെ, തെക്കൻ കേരളത്തിലെ വൈജ്ഞാനിക വിളക്കുമാടമായ ദാറുൽ അർക്കമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു സുദിനത്തിലാണ് നാം ഉള്ളത്. 2016 ആരംഭിച്ച ഈ ഒരു സ്ഥാപനം ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെയേറെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആനന്ദദായകമായ ഒരു അവസരത്തിലാണ് നാം എല്ലാം തന്നെ ഉള്ളത്. തെക്കൻ കേരളത്തിൽ വിജ്ഞാനം നുകരുവാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഒരു സ്ഥാപനത്തിൻ്റെ കുറവ് 14 വർഷങ്ങൾക്ക് മുമ്പ് അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അതിനൊരു പരിഹാരമെന്നുള്ള നിലക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ദാറുൽ അർക്കമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തോടുകൂടി ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണർത്തുവാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നത്. 2016 40 താഴെ കുട്ടികളുമായി ആരംഭിച്ച ഒരു സ്ഥാപനമായിരുന്നു ഇത്. ഇന്ന് അൽഹംദുലില്ലാ വൈവിധ്യമായ കോഴ്സുകളും വ്യത്യസ്തമായ സ്ഥാപനങ്ങളുമായി കൊണ്ട് വളരെയേറെ വളർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലാണെന്നുള്ളത്. സ്കൂൾ ഓഫ് ഖുർആൻ, അതായത് കേരളത്തിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന പോലെ ജാമിയ അൽ ഹിന്ദിൻ്റെ മേൽനോട്ടത്തിൽ നടന്നു വരുന്ന സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ ഒരു ബ്രാഞ്ച് അർക്കമിലാണ് തെക്കൻ കേരളത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികൾക്ക് വളരെ ചെറുപ്രായത്തിൽ തന്നെ വിശുദ്ധ ഖുർആനിനോടുള്ള താല്പര്യവും ഖുർആൻ പഠിക്കുവാനുള്ള മനസ്സും ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു വർഷത്തിൽ ഏകദേശം ഒരു ജുസ് ഹിഫ്ളാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് സ്കൂൾ ഓഫ് ഖുർആൻ ആരംഭിക്കുകയും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. മാതാപിതാക്കളിൽ നിന്ന് കൃത്യമായ പരിചരണവും അതോടൊപ്പം തന്നെ അർക്കമിൽ നിന്ന് ലഭിക്കുന്ന വിദ്യാഭ്യാസവും കുരുന്നു മനസ്സുകളിൽ തെക്കൻ കേരളത്തിലുള്ള ജനങ്ങൾക്ക് വളരെ ആശാവഹമായ ഒരവസരമാണ് ദാറുൽ അർക്കം സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിക് ഹിഫ്ള് സ്കൂൾ എന്നുള്ള സ്ഥാപനം 5ാം ക്ലാസ്സിലേക്ക് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കൊടുക്കുകയും കേരള സർക്കാരിൻ്റെ ഇംഗ്ലീഷ് മീഡിയം പാഠ്യപദ്ധതി അനുസരിച്ചുകൊണ്ട് 5ാം ക്ലാസ് മുതൽ ഭൗതികമായ വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുന്നതിനും വേണ്ടിയുള്ള അവസരമാണ് ഈ ഒരു സ്ഥാപനത്തിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. 4 വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കുമെന്നുള്ള ലക്ഷ്യമാണ് സംഘാടകരായ ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുവാനുള്ളത്. എന്നാൽ 1.5 വർഷം കൊണ്ട് അതല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഹിഫ്ള് പൂർത്തിയാക്കിയ 25 കുരുന്നുകൾ, ഹാഫിളുകൾ അർക്കമിൻ്റെ സ്ഥാപനത്തിൽ നിന്ന്, ദാറുൽ അർക്കം ഹിഫ്ള് സ്കൂളിൽ നിന്ന് പുറത്തു വന്നു എന്നുള്ളതിൽ അനൽപമായ സന്തോഷം നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാരിൻ്റെ ഹയർ സെക്കൻഡറി ബോർഡ് നടത്തുന്ന +1 +2 പരീക്ഷയും അതോടൊപ്പം തന്നെ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ പാഠ്യപദ്ധതി അനുസരിച്ചുകൊണ്ടുള്ള 2 വർഷത്തെ സിലബസുമായി കൊണ്ട് ഇവിടെ നടന്നു വരുന്ന ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂൾ അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായ സ്ഥാപനങ്ങളിലായിക്കൊണ്ട് 2 വർഷത്തെ പഠനത്തോടൊപ്പം തന്നെ അവരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മാനസികമായി അള്ളാഹുവിൻ്റെ ദീനിനോട് കൂടുതൽ അടുപ്പമുണ്ടാക്കുവാനും ദീനീ പ്രചരണത്തിന് വേണ്ടി അവരെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടി പ്രത്യേകമായി ഈ ഒരു സന്ദർഭം ഞങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മാത്രമല്ല പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ദേശങ്ങളിലേക്കുമെല്ലാം തന്നെ ഇസ്ലാമിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവർക്കാകുന്ന വിധത്തിലുള്ള സംരംഭങ്ങളിൽ സഹകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്നതാണ്. അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയുടെ അറബിക് BA കോഴ്സും അതോടൊപ്പം തന്നെ ശരീര വിഷയങ്ങളുമായി കൊണ്ട്
ശരിയാ കോഴ്സ് എന്നുള്ള 3 വർഷത്തെ കോഴ്സും ഈ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഖുതുബ പരിശീലനവും അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങളിൽ ഒരു വ്യക്തിത്വം എങ്ങനെയായിരിക്കണം, ദീനീ ചിട്ടകൾ പാലിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ മഹിതമായ മാതൃകകൾ അമ്പിയാക്കളിലൂടെയും സ്വഹാബികളിലൂടെയും എങ്ങനെയാണോ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്, ആ ഒരു സന്ദേശം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായി പ്രാപ്തരാക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് ദാറുൽ അർക്കമിൻ്റെ വനിതാ ക്യാമ്പസ് തന്നെയാണ്. 50ഓളം കുട്ടികൾ ഇന്ന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. +1 +2 വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഡിഗ്രി വിദ്യാഭ്യാസവും നുകർന്നുകൊണ്ട് 3 വർഷത്തെ പ്രായമാണ് ഈ ഒരു സ്ഥാപനത്തിനുള്ളത്. അൽഹംദുലില്ലാഹ്, വളരെ കൃത്യമായി കൊണ്ട് കുടുംബത്തിനും സമൂഹത്തിനും നാട്ടിനും ഉപകാരപ്രദമായ കുടുംബിനികളെ വളർത്തിക്കൊണ്ടുവരുവാൻ പ്രത്യേകമായ പരിശീലനം നൽകുന്നത് ഈ ഒരു സ്ഥാപനത്തിലൂടെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനകരമായ ഒരു സാഹചര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സംരംഭങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽക്ക് സമീപമുള്ള പ്രദേശത്തായിരുന്നു. 64 സെന്റ് സ്ഥലത്ത് ഏകദേശം 150-ൽ പരം വിദ്യാർത്ഥികൾ അവരുടെ വൈജ്ഞാനികമായ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ പഠനവും അതുപോലെ തന്നെ അവരുടെ പാഠ്യേതര വിഷയങ്ങളും പള്ളിയും ഹോസ്റ്റലും കിച്ചനും അതുപോലെ തന്നെ ഡൈനിങ് ഹാളും ഇതെല്ലാം തന്നെ ഈ 64 സെന്റ് സ്ഥലത്തായിക്കൊണ്ടായിരുന്നു ഇതുവരെ നടന്നു വന്നിരുന്നത്. എന്നാൽ അൽഹംദുലില്ലാഹ്, ഇന്ന് അർക്കം ശരിയ കോളേജിൻ്റെ പ്രഖ്യാപനം നടത്തുന്ന ഈ ഒരു സന്ദർഭത്തിൽ വളരെ സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുവാനുള്ളത് 2 ഏക്കർ 30 സെന്റ് സ്ഥലവും അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ ഞങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. അതിൽ 16 ക്ലാസ് റൂമുകൾ സജ്ജമാക്കാൻ പറ്റുന്ന 3 നില കെട്ടിടത്തോടു കൂടിയുള്ള ഒരു ഭൂമിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരവസരത്തിൽ ഇത് സ്വന്തമാക്കുന്നതിനു വേണ്ടി ഞങ്ങളോടൊപ്പം അകമഴിഞ്ഞ് സഹായ സഹകരണങ്ങൾ നൽകിയ നാട്ടിലും വിദേശത്തുമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിലുള്ള മലയാളി സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ ഞങ്ങളെ അഗൈതവമായി സഹായങ്ങൾ നൽകി സഹായിച്ചിട്ടുണ്ട്, ദീനിനെ സഹായിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം തന്നെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മുന്നിൽ ഉണർത്തുവാനുള്ളത്, തെക്കൻ കേരളത്തിൽ ഏകദേശം നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ തുടക്കം കുറിച്ച് ഏകദേശം 1 നൂറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ചിറയിൻകീഴ് താലൂക്ക് ഉൾപ്പെടെയുള്ള, അതായത് കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖരായ വക്കം മൗലവിയുടെ പ്രദേശത്തിന് സമീപത്തായിക്കൊണ്ടാണ്, ഈ പ്രദേശങ്ങളിലാണ് ഇന്ന് ദാറുൽ അർക്കം പരിലസിച്ചു കൊണ്ടിരിക്കുന്നത്. 1 നൂറ്റാണ്ട് പിന്നിട്ടെങ്കിലും 2016 വരേക്കും ഒരു സ്ഥാപനം എടുത്തു കാണിക്കുവാൻ ഈ പ്രദേശത്തുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാഹ്, ഇന്ന് ഈ സ്ഥാപനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഇവിടെയുള്ള പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കാവശ്യമായ ഭൗതികവും ആത്മീയവുമായ വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതോടൊപ്പം തന്നെ ഈ സമൂഹത്തിന് ആവശ്യമായ ഗുണകരമായ മേഖലയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള വലിയ ഒരു ലക്ഷ്യം ഈ സ്ഥാപനം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും എടുത്തു പറയാനുള്ളത്, ഈ സ്ഥാപനം ഇന്ന് തെക്കൻ കേരളത്തിൻ്റെ ഒരു വൈജ്ഞാനിക കേന്ദ്രം എന്ന് തന്നെ പറയാം. അത് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ പ്രദേശത്തുള്ള മതപ്രബോധന രംഗങ്ങളിൽ സജീവമായി കൊണ്ടുള്ള ദാഴിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ദഅ്വ ക്യാമ്പുകളും ദാഴി മീറ്റുകളും ഈ സ്ഥാപനത്തിൽ നടന്നു വരുന്നു എന്നുള്ളത് ഇവിടെയുള്ള പ്രബോധകന്മാർക്കും വളരെയേറെ ആശാവഹമായ ഒരു കേന്ദ്രം എന്നുള്ള നിലക്ക് ഈ ഒരു സ്ഥാപനത്തെ കയ്യിലേന്തിക്കൊണ്ട് ഈ ഒരു സ്ഥാപനത്തെ നെച്ചിലേറ്റുവാൻ അവർക്ക് പ്രത്യേകമായ സൗകര്യങ്ങളും അതിനുള്ള സന്ദർഭങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് അവരിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളെയും ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഈ സ്ഥാപനത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ നാട്ടുകാരെയും ഉദ്ദേശിച്ചുകൊണ്ട് ഞങ്ങൾ ചില കോഴ്സുകൾ മുന്നോട്ട് വെക്കുവാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഒരു നിശ്ചിത കാലഘട്ടം 2-3 മാസത്തെ കാലയളവിൽ പ്രത്യേകമായ ഒരു മനുഷ്യൻ അവൻ്റെ പാരത്രികമായ ജീവിതാവശ്യത്തിന് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതായ പാഠഭാഗങ്ങൾ അത് പഠിക്കുന്നതിന് വേണ്ടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ചില കോഴ്സുകൾക്ക് ഞങ്ങൾ രൂപകൽപ്പന നടത്തിയിട്ടുണ്ട്.
അള്ളാഹുവിന്റെ തൗഫീക്ക് അനുഗ്രഹമായി ലഭിക്കുകയാണ് എങ്കിൽ ഇൻഷാ അള്ളാഹ് അധികം വൈകാതെ തന്നെ ഈ നാട്ടുകാരായ ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളായ നിങ്ങൾക്കും ഈ സ്ഥാപനത്തെ പ്രയോജനപ്പെടുത്തുവാൻ, നിങ്ങളുടെ വൈജ്ഞാനികമായ മേഖലയെ അത് വികസിപ്പിക്കുവാൻ തീർച്ചയായും അതിന് അവസരം ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് പുതിയ ക്യാമ്പസിലേക്ക് മാറുമ്പോൾ ആ പുതിയ ക്യാമ്പസിൽ +1 +2 വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഡിഗ്രി വിദ്യാഭ്യാസം അതാണ് അടുത്ത അക്കാഡമിക് ഇയറിൽ അവിടെ ആരംഭിക്കുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ 5ാം ക്ലാസ് മുതൽക്ക് വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠഭാഗങ്ങൾ പഠിക്കുവാനും ദീനീ തർബിയത്തിലൂടെ ഒരു കുട്ടിക്ക് വളരുവാനും ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് 5ാം ക്ലാസ് മുതൽക്കുള്ള ഒരു പാഠ്യവിഷയവും ഞങ്ങൾ അവിടെ നൽകിക്കൊണ്ട് ഒരു പുതിയ സ്കൂൾ പദ്ധതിക്ക് കൂടി ഇതിന്റെ പിന്നിൽ രൂപകൽപ്പന നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഇസ്ലാമിക് ഹിഫ്ള് സ്കൂളിന്റെ 5ാം ക്ലാസ്സിലേക്കാണ് കുട്ടികൾക്ക് പ്രവേശനം നൽകുന്നത്. എന്നാൽ നാട്ടുകാരും രക്ഷിതാക്കളും ഉൾപ്പെടെ പലരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് 1ാം ക്ലാസ് മുതൽക്ക് തന്നെ പ്രൈമറി തലം തൊട്ട് തന്നെ കുട്ടികൾക്ക് ദീനീ ചുറ്റുപാടിൽ പഠിക്കുവാൻ ഇന്നത്തെ ഭൗതികമായ കലാലയങ്ങൾ അത് ഞങ്ങൾക്ക് വളരെയേറെ ആശങ്കയോടുകൂടിയുള്ള ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 1ാം ക്ലാസ് മുതൽക്ക് തന്നെ കുട്ടികൾക്ക് ഇസ്ലാമിക തർബിയത്തോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസം നുകരുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനം അർക്കമിൽ ആരംഭിക്കേണ്ടതുണ്ട് എന്ന് പല രക്ഷിതാക്കളും നിരന്തരമായി കൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതിനുകൂടി അധികം വിദൂരമില്ലാത്ത ഒരു സാഹചര്യത്തിൽ അർക്കമിന്റെ ക്ലാസ് റൂമുകൾ അതിന് സജ്ജമാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ ഉപദേശ നിർദ്ദേശങ്ങളും ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇതാ നേരത്തെ ഞാൻ സൂചിപ്പിച്ച 2 ഏക്കർ 30 സെന്റ് സ്ഥലം അതിലേക്കാകുന്നു ഇസ്ലാമിക ശരിയ സ്ഥാപനത്തിന്റെ ഇസ്ലാമിയ ശരിയ കോളേജിന്റെ പ്രഖ്യാപനവുമായി കൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ഒരു സുദിനത്തിൽ നമ്മൾ കടന്നു ചെല്ലുന്നത്. അവിടെ 16 ക്ലാസ് റൂമുകൾക്കുള്ള സൗകര്യപ്പെടുത്തുവാനുള്ള കെട്ടിടം അവിടെയുണ്ട്. പക്ഷെ അതൊരു ക്ലാസ് റൂമായിക്കൊണ്ട് ആ ക്ലാസ് റൂമിന് ആവശ്യമായ സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നതിന് വേണ്ടി ഏകദേശം 60 ലക്ഷത്തോളം രൂപ ഇന്ന് അതിന്റെ മുന്നിൽ ഞങ്ങളുടെ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ക്ലാസ് റൂമുകൾക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ ഒരുക്കേണ്ടതുണ്ട്. ഒരു ബെഞ്ച് ഡെസ്ക് ഒരുക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ഒരു ക്ലാസ്സിലേക്ക് ആവശ്യമായ 10 ബെഞ്ചും ഡെസ്കും ഒരുക്കുന്നതിന് വേണ്ടി 1,20,000 രൂപ ഏകദേശം ഇന്ന് അധികം മോശമില്ലാത്ത രൂപത്തിലൂടെയുള്ള ഫർണിച്ചറുകൾ ഒരുക്കുന്നതിന് വേണ്ടി അത്യാവശ്യം മുന്നിൽ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ക്ലാസ് റൂം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആ ക്ലാസ് റൂമുകൾ സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കുന്നതിന് കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായ വിഷയങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ട് നെറ്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഠന സൗകര്യങ്ങൾ ലളിതമാക്കുന്നതിന് വേണ്ടിയുള്ള TV സർക്യൂട്ട് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതിന് ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ ഒരു ക്ലാസ് റൂമിന് ആവശ്യമുണ്ട്. ഏകദേശം 5 ക്ലാസ് റൂമുകളാണ് അടുത്ത അധ്യയന വർഷത്തിൽ ജൂൺ മാസത്തിൽ ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ 60 ലക്ഷം രൂപ സമാഹരിക്കുവാൻ 1000 ആളുകൾ നമ്മൾ ഓരോരുത്തരും 6000 രൂപ വരെ ഇതിന് സംവിധാനം നമ്മൾ ഒരുക്കുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിലുള്ള തിരുവനന്തപുരം, കൊല്ലം, അതുപോലെ തന്നെ കോട്ടയം, ഇടുക്കി ഈ 4 ജില്ലകളിലുള്ള ആളുകളാണ് ഇതിന്റെ ഉപഭോക്താക്കളായിക്കൊണ്ട് ഈ ഒരു സാധനത്തിന് ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാള് 6000 രൂപ സ്വന്തമായി നൽകാൻ കഴിയാത്തവർ തന്റെ പ്രിയപ്പെട്ടവരോ കുടുംബക്കാരോ സുഹൃത്തുക്കളെയോ ആളുകളിൽ നിന്ന് സമാഹരിച്ച് നൽകുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും നിഷ്പ്രയാസം ജൂൺ മാസത്തിൽ യാതൊരു വിധത്തിലുള്ള ആശങ്കകളുമില്ലാതെ പുതിയ കെട്ടിടത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, നിങ്ങൾക്ക് സാധ്യമാകുന്ന വിധത്തിൽ ഒരു ക്ലാസ് റൂം സജ്ജമാക്കാൻ കഴിയുന്ന വിധത്തിൽ അതിന് സാധിക്കുന്ന ആളുകൾ അതിനു വേണ്ടി തയ്യാറെടുക്കുക. ഒരു ക്ലാസ് റൂമിലേക്ക് ആവശ്യമുള്ള 10 സെറ്റ് ബെഞ്ചും ഡെസ്കും ആവശ്യമാകുന്നത് സജ്ജീകരിക്കാൻ പറ്റുന്നവർ 1,20,000 രൂപ അതിനാവശ്യമായി വരുന്നു. ഇനി അതല്ല, ഒരു ബെഞ്ചും ഡെസ്കുമാണ് ഒരാൾക്ക് സാധിക്കുക എങ്കിൽ 12,000 രൂപ അതിനു വേണ്ടി ഒരുക്കാൻ സാധിച്ചാൽ സഹോദരങ്ങളെ, നാളെ നമുക്ക് വലിയ ഒരു സമ്പാദ്യമായിക്കൊണ്ട് നമുക്കത് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളും
അർക്കമിനോടൊപ്പമുള്ള യാത്രയിൽ നിങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. 2016 ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് അൽഹംദുലില്ലാഹ് 200-ലധികം കുട്ടികളും അതുപോലെ തന്നെ 50ഓളം വരുന്ന അധ്യാപകരും അനധ്യാപകരുമായി 50ഓളം വരുന്ന സ്റ്റാഫ് ഉൾക്കൊള്ളുന്ന ഈ കുടുംബത്തിലൊരംഗനായിക്കൊണ്ട് നിങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ നിർലോഭമായ പ്രാർത്ഥന അതാണെന്നാണതായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സാധ്യമാകുന്ന വിധത്തിൽ ഇതിൽ സാമ്പത്തികമായും അതുപോലെ തന്നെ മറ്റു മേഖലകളിലുമെല്ലാം തന്നെ നിങ്ങൾ സഹകരിക്കുക. മറ്റുള്ള ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിച്ച് അവരെ കൂടി ഇതിൽ സഹകരിപ്പിക്കുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചാൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു സംരംഭം നമുക്ക് ഏറ്റവും പരിലസിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല, ഇതിന്റെ ചുറ്റുപാടുകളിൽ മാത്രമല്ല, കേരളത്തിലും കേരളത്തിന്റെ പുറത്തുമുള്ള പ്രദേശങ്ങളിലേക്ക് കൂടി തൗഹീദിന്റെ ശബ്ദമെത്തിക്കുവാൻ, ഇസ്ലാമിന്റെ മഹിതമായ ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനുള്ള ഒരു നല്ല മുതൽ കൂട്ടാക്കി മാറ്റുവാൻ നമുക്ക് കൂട്ടായിക്കൊണ്ട് പരിശ്രമിക്കാം. അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.